ഹലോ ഫ്രണ്ട്സ്, ക്രേസി കണ്ണൂർ ഫുഡിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ മുതൽ തന്നെ നല്ല കോരിച്ചൊരിയുന്ന മഴയായിരുന്നു. എന്നാലും എന്ത് കഴിക്കുമെന്ന് ആലോചിച്ച് വണ്ടിയും എടുത്തിറങ്ങി. അങ്ങനെ കൂത്തുപറമ്പ് തലശ്ശേരി റോഡിലുള്ള പാറ AFCയിലാണ് ഞാൻ ഇന്ന് എത്തി നിൽക്കുന്നത്. വന്ന് കയറുമ്പോൾ തന്നെ നല്ല ഷവായ ചിക്കൻ തീയിൽ തിരിഞ്ഞ് മുരിഞ്ഞിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളിയങ്ങ് പാറി. അങ്ങനെ മെനു കാർഡ് നോക്കി ഒരു 7 പീസ് ബ്രോസ്റ്റഡ് ചിക്കൻ അങ്ങ് ഓർഡർ ചെയ്തു. ഓർഡർ പാർസലായി കിട്ടാൻ ഒരു 20 മിനിറ്റ് പോസ്റ്റും കിട്ടി. മഴയായതുകൊണ്ട് തിരക്ക് കുറവായിരുന്നെങ്കിലും ഡെലിവറി സർവീസ് വഴി ഒരുപാട് ഓർഡർ ഇവർക്ക് കിട്ടുന്നുണ്ടെന്ന് ഈ 20 മിനിറ്റ് കൊണ്ട് എനിക്ക് മനസ്സിലായി. ഇരുന്ന് കഴിക്കാൻ താല്പര്യമുള്ളവർക്കായി അത്യാവശ്യം സ്പേസ് ഉള്ളൊരു കോമൺ ഡൈനിങ്ങും ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പാർസലും വാങ്ങി വീട്ടിലെത്തി ബോക്സ് തുറന്ന് ആയുപാറുന്നൊരു ചിക്കൻ പീസ് എടുത്ത് മയോണൈസിലും കെച്ചപ്പിലും മുക്കി കഴിച്ചു. ആഹാ, ഞെരിപൊരി ഐറ്റം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.